Kidophone. എന്റെ കൂടെ ഇന്ന് റോക്കിനെ കണ്ടോ? റോക്കി, റോക്കി നീ എന്ത് ചെയ്യാ? റോക്കി എന്ത് ചെയ്യാ? എന്താ ഇവിടെ ഇരിക്കാൻ കാരണം എന്നറിയോ? ഇറ്റ് ഈസ് റെയിനിങ് ഔട്ട്സൈഡ്. ഇറ്റ് ഈസ് റെയിനിങ്. അപ്പം നമ്മുടെ റോക്കി ഓടി ഇവിടെ വന്നിരിക്കുക അല്ലേ? എവിടെ ഇരിക്കണേ? He is sitting on a red rag. He is sitting on a red rag. See my puppy rip the rag. See my puppy rip the rag when he pulls so hard. നമ്മുടെ റോക്കിയെ ഇവിടെ ഇരുന്ന് ആ ചുമന്ന റെഡ് കളർ റാഗ് ഇരുന്ന് മുറിക്കാൻ തുടങ്ങി. മുറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഐ സ്കോൾഡഡ് ഹിം. അവനെ ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ നോക്കിക്കേ നമ്മുടെ റോക്കി എങ്ങോട്ടാ പിണങ്ങി പോയെന്ന് നോക്കിക്കേ. ബാ അപ്പൊ നമുക്ക് പോയി നോക്കാം എങ്ങോട്ടാ പോണേന്ന്. റോക്കി പിണങ്ങി ദേ റോഡിൽ കൂടി പോകുന്നു. എവിടെ കൂടി? റോഡിൽ കൂടി. റോഡിൽ കൂടി നടന്നു പോയപ്പോഴത്തേക്കും he saw a rat. He saw a rat. റാറ്റിനെ, എലീനെ കണ്ടു. എലീനെ കണ്ടതും നമ്മുടെ റോക്കി എന്ത് പറഞ്ഞു എന്നറിയോ? എന്ത് പറഞ്ഞായിരിക്കും? റാറ്റിനെ കണ്ടതും റോക്കി പേടിപ്പിക്കാൻ തുടങ്ങി. ഇത് കണ്ടതും നമ്മുടെ റാറ്റ് he ran away. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മുടെ റോക്കി നടന്ന് പോയപ്പോഴത്തേക്കും ആരെയാ കണ്ടേന്നറിയോ? he saw a rooster. നമ്മുടെ റോക്കി റൂസ്റ്ററിനെ കണ്ടപ്പോഴും പേടിപ്പിക്കാൻ വേണ്ടി എങ്ങനെ പേടിപ്പിച്ചാന്നെയോ? ഇത് കണ്ടതും നമ്മുടെ റൂസ്റ്ററും പേടിച്ച് ഒറ്റയോട്ടം. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ റോക്കിക്ക് സന്തോഷായല്ലേ? പിന്നെയും റോക്കി ഇങ്ങനെ നടന്ന് പോവായിരുന്നു. Then he saw a rabbit. റാബിറ്റിനെ കണ്ടതും നമ്മുടെ റോക്കി എന്ത് ചെയ്തു? വെച്ചു. ഇത് കണ്ടപ്പോ നമ്മുടെ പാവം റാബിറ്റും ഓടിപ്പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ rhinoceros. He saw a rhinoceros. റൈനോസറസിനെ കണ്ടപ്പോഴത്തേക്കും റോക്കി എന്ത് ചെയ്തു? ഒന്നും കൂടെ ഒച്ചയിൽ എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞത്? പക്ഷേ നമ്മുടെ റൈനോസറസ് ഇത് കണ്ടിട്ട് പേടിച്ചില്ല. അപ്പൊ നമ്മുടെ റോക്കി ഒറ്റയോട്ടം. So my dears, today we learn the sound of letter R. R makes a sound എന്താണ്? rat, red, road, rhinoceros. ഇത്രയും വേർഡ്സ് കണ്ടല്ലേ? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വേറെ ഏതൊക്കെ വേർഡ്സ് ആയിരിക്കും ഉണ്ടാവുക? ഒന്ന് ആലോചിക്കണേ, ആലോചിച്ചിട്ട് പറയണേ. ഓക്കേ.